നമ്മള് നമ്മുടെ വീട്ടിലത്തെ ഫാൻ സ്പീഡ് കുറയുമ്പോൾ നമ്മൾ മാറ്റി നോക്കേണ്ട സാധനമാണ് കപ്പാസിറ്റർ. അപ്പോൾ കപ്പാസിറ്റർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ മാറാൻ നോക്കുമ്പോഴേ വയറ് മാറിപ്പോവും. അപ്പോൾ ഇതേമാതിരി ചിലതിൽ 4 വയറുണ്ടാവും, ചിലതിൽ 3 വയറുണ്ടാവും, അതിൽ പല പല കളറുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് നമുക്ക് വേണ്ട കളറ് അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് കണക്ഷൻ കറക്റ്റായിട്ട് കൊടുക്കാമെന്ന് നമുക്ക് ഒന്ന് പറഞ്ഞുതരാം. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡ് പറഞ്ഞുതരാം. നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം ഒരു 40 വാട്ട 60 വാട്ട 100 വാട്ട എങ്ങാനും ഒരു ബൾബ് എടുക്കുക. നമ്മൾ സാധാ ബൾബിൽ അതെടുക്കുക. അതിങ്ങനെ സാധാരണ ഒരു കണക്ഷനാണ്. പിന്നെ നമ്മളൊരു വയറിങ് കൂടി എടുക്കുക. അത് ഇലക്ട്രിക്കായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ചെയ്യുമ്പോഴൊന്ന് സൂക്ഷിക്കുക. ഇത് നമ്മൾ ഓൺ ചെയ്യുക. അപ്പോൾ ഈ 3 വയറുള്ളതാണെങ്കിൽ നമുക്കിതിൽ ഒരു വയർ കോമൺ ആയിരിക്കും, അത് കണ്ടുപിടിക്കാനായിട്ടേ. അപ്പോൾ നമ്മൾ 2 വയറുകൾ തമ്മിൽ കൊടുക്കുമ്പോൾ നല്ല ഡിമ്മായിട്ട് കത്തുക സാധാരണ ഉള്ള കാട്ടും. ഇത് നല്ല ബ്രൈറ്റിലാണ് കത്തണേ. ഇതാണോ ഡിമ്മായിട്ട് കത്തണേ. ഇത് ബ്രൈറ്റ് ആണ്, ഇത് ഡിമ്മാണ്. ഇത് ബ്രൈറ്റ്, ഇത് ഡിമ്മ്. ആ ബ്ലൂ ആണ് കോമൺ. എന്താ നമ്മളിപ്പോൾ ചെക്ക് ചെയ്തില്ലേ? അപ്പോൾ ഈ ബ്ലൂവിൽ വെച്ചിട്ട് നമ്മൾ ഈ മഞ്ഞയിൽ തൊടിക്കുമ്പോഴും കറുപ്പിൽ തൊടിക്കുമ്പോഴും ബ്രൈറ്റ് ആണ്. അപ്പം ഈ മഞ്ഞയും കറുപ്പും തമ്മിൽ കണ്ട ഡിമ്മാവണത്. അപ്പോൾ മഞ്ഞയും കറുപ്പും ഡിമ്മാവണ്ടെന്ന് വെച്ചാൽ ഈ ബ്ലൂ ആണ് ഇതിൽ കോമൺ. അപ്പോൾ ഇതിൽ കോമണിൽ നമ്മൾ മെയിൻ ലൈൻ കൊടുക്കുക. നമ്മൾ കപ്പാസിറ്റർ ഇങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ ഈ കോമണിൽ കപ്പാസിറ്റർ കണക്ട് ചെയ്യില്ല. കോമൺ എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന് തന്നെ അതിൻ്റെ കണക്ഷൻ അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ തിരിച്ചിലിനെ എങ്ങനെ നോക്കാന്ന് വെച്ചാലേ നമ്മൾ നമ്മുടെ സീരിയൽ നിങ്ങളുടെ ഉള്ളത് വെച്ച് നിങ്ങൾ ചെയ്താൽ മതി. 2 വയർ എടുത്ത് നോക്കി ചെയ്താൽ മതി. നമ്മളപ്പോൾ ഇതിൽ കൊടുത്ത് നോക്കുക. ഇപ്പം ഇങ്ങോട്ട് തിരിയണേ. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ ഇങ്ങോട്ട് തിരിയണം, നല്ല ഫാൻ ഇങ്ങോട്ട് തിരിയുള്ളൂ. അപ്പോൾ നമുക്ക് ബ്ലാക്കിൽ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ റൊട്ടേഷൻ. അപ്പോൾ ഇതിൻ്റെ കോമൺ ഇതാണ്. ഇതിലേക്ക് എങ്ങനെ കണക്ഷൻ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ റണ്ണിങ് കണ്ടുപിടിച്ചല്ലോ. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ കൊടുക്കണില്ല, ഇത് എവിടേക്കും കൊടുക്കില്ല. ഇതിൻ്റെ കണക്ഷൻ ഇത്രേ ഉള്ളൂ. നമ്മളിത് ടൈപ്പ് അടിച്ച് വയ്ക്കുക തൽക്കാലത്തേക്ക്. നമ്മൾ ടെർമിനൽ കൊടുക്കുകയാണെങ്കിൽ ടെർമിനലിലെ നടുക്കിലാണ് വരുന്നത്. നമുക്കൊന്ന് തിരിച്ചു നോക്കാം. ഇത് കൂട്ടിമുട്ടാണ്ട് നോക്കുക. ഇപ്പോൾ വർക്കിംഗ് ആണ്. ശരി, ചില മോഡലിൽ 4 വയർ വരും ഇങ്ങനെ. പിന്നെ ഈ 4 വയർ വന്ന് എങ്ങനെ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ റെഡാവും റണ്ണിങ് കോയിൽ എന്ന് വരുന്നത്. അത് നമുക്ക് കോയിൽ നോക്കിയാൽ അറിയുള്ളൂ റണ്ണിങ് കോയിലും സ്റ്റാർട്ടിങ് കോയിലും ഏതാ വരുന്നതെന്നുള്ളത്. പക്ഷെ സാധാരണ നോർമലായിട്ട് വരിക റെഡാണ്. ഇപ്പോൾ റെഡും യെല്ലോ, റെഡും ബ്ലാക്ക്, റെഡ് ബ്ലൂ അങ്ങനെയൊക്കെയാണ് വരിക. അപ്പം അതിൽ നമ്മൾ ഇതിനെ കണക്ഷൻ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കോമൺ ഉണ്ടല്ലോ, മറ്റേതിൽ ഒരെണ്ണം കോമൺ വന്നിട്ടുണ്ടല്ലോ, നമ്മളിവിടെ പുറത്താണ് കണക്ട് ചെയ്യുക. ഒരു റെഡും ഒരു ബ്ലാക്കും നമ്മൾ തിരിച്ചു കൊടുക്കുക. പിന്നെ 2 വയറുണ്ട്, ആ 2 വയറിൽ കപ്പാസിറ്റർ കൊടുക്കുക. എന്നിട്ട് തിരിച്ചിൽ പിടിക്കാന്ന് അറിയാനായിട്ട് റെഡ് റണ്ണിങ് ആണല്ലോ വരും. അപ്പോൾ കോമണിലും റണ്ണിങ്ങിലും കൊടുക്കുക. അപ്പോൾ തിരിച്ചിൽ റെഡിയാണ്. ഇനിയിപ്പോൾ തിരിച്ചിൽ മാറിപ്പോയാൽ തന്നെ നമ്മൾ ഇതിലത്തെ ഒരു വയറ പുറമെ നിൽക്കുന്ന ഒരു വയറ എടുക്കുക, കോമണിലത്തെ റെഡായിട്ട് മാറ്റി കൊടുക്കുക. കണക്ഷൻ ഇന്റർചേഞ്ച് ചെയ്യുക. അപ്പോൾ ഇത് ഒരുമിച്ചല്ല തന്നെ, ഇതെടുത്ത് ഇങ്ങോട്ട് ചെയ്യുക. അപ്പോൾ തിരിച്ചിൽ മാറും. അപ്പോൾ നമ്മൾ കൊടുത്തേണ്ട തിരിച്ചിൽ റെഡിയാണ്, അതന്നെ നമ്മൾ തിരിച്ചിൽ മാറ്റണില്ല.
ഇനിയിപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണ് ഇതൊന്നും ചെക്ക് ചെയ്യാനുള്ള ഒരു ഇതില്ല. നമ്മൾ ഒരു കപ്പാസിറ്റർ മാറാൻ കയറണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കണക്ടറിൽ നിന്ന് വയറ് വിടിയിപ്പിക്കാൻ നിൽക്കണ്ട. ഈ കണക്ടറിൽ കണക്ട് ചെയ്തിരിക്കുന്ന വയറ ഇങ്ങനെ കണക്ട് ആയിരിക്കും. നമ്മൾ ഈ കപ്പാസിറ്ററിന്റെ വയറ കട്ട് ചെയ്യുക, പുതിയ കപ്പാസിറ്റർ എടുക്കുക, എന്നിട്ട് ഇതിൽ പിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിന്റെ വയറുകൾ തമ്മിൽ അങ്ങോട്ട് ഇടുമ്പോൾ അതിലും കുഴപ്പമില്ല. നമ്മൾ അഴിച്ചു കഴിഞ്ഞാൽ ഫുൾ അഴിച്ചു കഴിഞ്ഞാലാണ് പ്രശ്നം. അപ്പോൾ കട്ട് ചെയ്തിട്ട് ഇത് ജോയിന്റ് ആക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിപ്പോയില്ല.